ഇടത്തല്ല ബ്രേക്ക്, ഇത് ഇതാണ് ബ്രേക്ക്. താൻ വണ്ടി എടുക്ക് പാപ്പി. തിരിച്ചോടിക്ക് ബ്രേക്ക് ഔട്ടക്ക്. വാട്സ്ആപ്പ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെയാണ്, പക്ഷെ അതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ വണ്ടി. ഈ വണ്ടിയിൽ നമ്മൾ അന്ന് വണ്ടി ലോഞ്ച്, അതായത് വണ്ടി ഇറക്കി എന്ന് കാണിച്ചപ്പോഴേക്കും ഒരുപാട് കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. അതായത് MVD പൊക്കും, MVD കരയായി, MVD അടുത്ത് തന്നെ പിടിക്കാണ്ടിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അലോയ്സ് ഞാൻ ആ വീഡിയോക്ക് മാത്രം ഷൂട്ട് ചെയ്തതാണ്. ഇപ്പം നമ്മുടെ സ്റ്റോക്ക് അലോയ്സ് ആണ്. മോഡിഫിക്കേഷൻസ് എന്ന് പറയാൻ പറ്റില്ല. അലോയ്സ് ഒത്തും മോഡിഫിക്കേഷൻസ് അല്ല. കാര്യം ഒരുപാട് പേര് അലോയ്സ് മാറുന്നുണ്ട്. അതിനൊന്നും മോഡിഫിക്കേഷൻസ് ഒന്നും പറയാൻ പറ്റില്ല. വണ്ടിക്ക് പറ്റുന്ന രീതിയിലുള്ള അലോയ്സ് ഇടുവാണെങ്കിൽ അതൊന്നും മോഡിഫിക്കേഷൻസ് ഒന്നും അല്ല, അത് എല്ലാം ലീഗൽ തന്നെയാണ്. അപ്പോൾ ആ അലോയ്സ് അതൊരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള അലോയ്സിൻ്റെ ഒരു എന്താ പറയുക, അതിനെക്കുറിച്ചൊന്നും കൂടി ഒന്ന് ഇട്ട് കാണിച്ചതേ ഉള്ളൂ, അല്ലാണ്ട് ഞാനത് ബൈ ചെയ്തിട്ടില്ല. ഈ ഇടയായിട്ട് നമ്മുടെ ഒരു അടിപൊളി ഒരു ഇതിനെക്കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്താണെന്ന് വെച്ചാൽ ലാഗാണെങ്കിൽ ലാഗല്ല, ട്വിസ്റ്റാണ്, ഫുൾ ട്വിസ്റ്റാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഇടയായിട്ട് ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എനിക്ക് അയച്ചു തന്നൊരു ക്രീമുണ്ട്, ലൂക്ക എന്നുള്ളൊരു ക്രീമാണ്. അത്യാവശ്യം ഈ ബ്ലാക്ക് സ്പോട്ടും പിന്നെ അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോവും. ഇത് എനിക്ക് തന്നിട്ട് ഞാൻ പറഞ്ഞു യൂസ് ചെയ്ത് നോക്കിയാൽ എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ യൂസ് ചെയ്തു. ഏകദേശം 9 ദിവസത്തെ ചലഞ്ച് അവർ പറഞ്ഞെങ്കിലും എനിക്ക് 7 ദിവസം കൊണ്ട് തന്നെ കറുത്ത പാടുകൾ, കുത്തു പാടുകളൊക്കെ ഉണ്ടായിരുന്നത് ഫുള്ള് പോയി. അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. അത് ജസ്റ്റ് ഒന്ന് പറയാണ്ടിരുന്നില്ലെങ്കിൽ ഭയങ്കര മോശം. കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു പ്രൊഡക്റ്റാണ് സംഭവം. ഓക്കെ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ശരിക്കും ഈ ബാക്കിൽ നിൽക്കുന്ന ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് അറിയില്ല. ഞാൻ പറഞ്ഞേക്കണം നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം, അതൊന്ന് ഷൂട്ട് ചെയ്യാം എന്നും പറഞ്ഞിട്ടൊക്കെയാണ്. പക്ഷേ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ തനിക്കറിയാടാനു, താൻ ഇന്ന് ഈ വണ്ടി ഓടിക്കും. താൻ ഇന്ന് ഈ വണ്ടി ഓടിക്കും. ഞാൻ തന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി പോവാ. എന്താ അറിയാ, ഇവിടെ ഓടിക്കണോ? അപ്പൊ ഗായ്സ്, എന്തായാലും പുള്ളിക്കാരത്തിനെ കൊണ്ടൊന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. ഇത് പറഞ്ഞതിന് ആള് വരില്ല. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും ട്രിപ്പ് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ആളൊന്നും ഡ്രൈവിംഗ് പഠിപ്പിക്കാം. എന്താ പറയണ്? അയ്യോടാ നാണം. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഗായ്സ്, വണ്ടിയുടെ അകത്ത ആള് കേറിയിട്ടുണ്ട്. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഫസ്റ്റ് ഘടകം എന്ന് പറഞ്ഞാൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ സീറ്റൊക്കെ ഇങ്ങനെ തന്നെയാണോ എനിക്ക് വേണ്ടേ? അന്ന് കയറി ഇന്ന് വണ്ടി സ്റ്റാർട്ടാക്കി സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്. ഞാൻ സീറ്റ് ബെൽറ്റ് ഇടണം, അല്ലെങ്കിൽ ഈ വണ്ടി ഒച്ചുണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇതില് ഡ്രൈവർ സീറ്റ് വരുന്ന ഇലക്ട്രോണിക് സീറ്റ് ആണ്. അതുകൊണ്ടിട്ട് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് തന്നോട് വണ്ടി ഓടിക്കാനാ പറഞ്ഞ, അല്ലാണ്ട് ഇതിപ്പോ ഏകദേശം ഫ്രണ്ടിൽ മതി. താൻ നേരെ നോക്ക്, തന്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കാണണ്ടല്ലോ റോഡ് എന്തെങ്കിലും. ഇന്നലെ കുഴപ്പമില്ല, താൻ വണ്ടി എടുത്തിട്ടായിരുന്നു. റോഡ് കാണണ്ടാണ് ഗായ്സ് ഇന്ന് വണ്ടി ഓടിക്കാൻ വേണ്ടി പോകുന്നത്. താൻ വണ്ടി എടുക്ക് പാപ്പി. താക്കോലാണാക്ക്, താക്കോല് വണ്ടിയിൽ വെച്ചേക്കാണ്. ആ സ്വിച്ച് നിക്ക് താൻ, സമയം കളയല്ലേ. ലോക്ക് ചെയ്ത് വെച്ചേക്കണം. ഓട്ടിക്കാതി അൺലോക്ക് എന്നിട്ട് ഈ സ്വിച്ച് നിൽക്കുന്ന വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പൊ ഗായ്സ്, ദൈവത്തിന് അറിയാം ഇന്ന് എന്റെ മിക്കവാറും വണ്ടി പണിക്ക് വരും. സ്വിച്ച് ബ്രേക്ക് ഓടി പിടിക്കും. ഈ വണ്ടി ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതാ കാണിച്ചിട്ടോ, ഓട്ടോമാറ്റിക് ആണ്. കണ്ടോ? എടാ ഇടതുകാലോ വലതുകാലം ചവിട്ടറോ ബ്രേക്കില്? ഇടതല്ല ബ്രേക്ക്, ഇതാണ് ബ്രേക്ക്. എടാ വട്ടി, അതെ ബ്രേക്ക്. അപ്പൊ ഗായ്സ്, ബ്രേക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യില്ല. സ്റ്റാർട്ട് ചെയ്തു. AC ഒക്കെ ഓഫ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തു. ബ്രേക്ക് ഓടി പിടിക്ക്. തിരിക്കങ്ങോട്ട് മതി. സ്റ്റാർട്ടാക്കി. രക്ഷപ്പെട്ടു ഗായ്സ്, സ്റ്റാർട്ടായി ഗായ്സ്. ഓക്കെ, ഇനി ഗിയർ മാറ്റാണ്ട് വണ്ടി പോവില്ല. ഗിയർ മാറ്റ്, ബ്രേക്ക് ഓടി പിടിക്ക്.
ആ ഇനി ഡ്രൈവിൽ ആ സ്വിച്ച് പിടിച്ച് നിൽക്ക്. ഡ്രൈവിലേക്കായോ? റിവേഴ്സ് ഇട്ടിട്ട് എങ്ങോട്ട് പോകണം മോള്? ഡ്രൈവ് ആക്കിയാ? ഓക്കെ, ഡ്രൈവ് എത്തിയിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് മാറ്റിയോ? ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഓക്കെ, ഹാൻഡ് ബ്രേക്കും താഴത്തോട്ടാക്കി, ഹാൻഡ് ബ്രേക്ക് ഒക്കെ സെറ്റ് ആക്കി. ഇനി വണ്ടി ഇടുന്നുണ്ടോ? അന്നെടുക്ക് പയ്യെ മുമ്പോട്ട്. ഫ്രണ്ടിൽ ലോറി കിടക്കുന്നുണ്ട്, സൂക്ഷിച്ചൊക്കെ എടുക്കണം. താഴൊന്നും മിണ്ടാണ്ട് താ എടുക്ക്. ഫ്രണ്ടിൽ ലോറി കിടക്കുന്നുണ്ട് ഗൈസ്. ദാ സൂക്ഷിക്ക് സൂക്ഷിക്ക് സൂക്ഷിക്ക്. വണ്ടി വേണ്ട നോക്ക്. ഇല്ലല്ലോ, അടുക്ക്. ആയിക്കോട്ടെ. സ്റ്റീറിംഗ് നേരാക്കണോ? സ്റ്റീറിംഗ് നേരാക്കി സൂക്ഷിച്ച് വണ്ടി ഓടിക്ക്. ഓക്കെ, ബാക്കിൽ വണ്ടിയൊന്നും വരുന്നില്ല. AC ഓണോ? ചൂട് വെക്കണം ഗൈസ്. ആ സൈഡിലോട്ട് പോകണം. നമുക്ക് ഈ സൈഡിൽ കൂടെ പോകണ്ട. വണ്ടി വേണം, സൂക്ഷിച്ചു പോടോ. ബൈക്ക് ഓടിക്കാൻ പഠിച്ച സ്ഥലത്ത് തന്നെ ഇപ്പൊ ഡ്രൈവിംഗ് പഠിച്ചോണ്ടിരിക്കണേ. അതുകൊണ്ടിട്ട് വലിയ പ്രോബ്ലം ഇല്ലായിരിക്കും അല്ലേ? ആളെ നോക്കാൻ മാറി. ഓട്ടോമാറ്റിക് ആയിട്ട് ഒന്നും നോക്കായിട്ട് ജസ്റ്റ് ആക്സിഡന്റ് കൊടുക്കുക, പോവുക. എന്നിട്ടാണ് നമുക്ക് ഇത്ര ഇത് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് ഗൈസ്. നോക്കൂ, വണ്ടി ഓടിക്ക്. ഉണക്ക് ചവിട്ടി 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 ചവിട്ട്. ഇനി അങ്ങോട്ട് ആ വണ്ടി വരട്ടെ. ആ വണ്ടി വന്നു കഴിഞ്ഞിട്ട് ആ ഫുള്ള് ഓടിക്കുക. അങ്ങോട്ട് വണ്ടി വന്ന് പോട്ടെ. നമുക്ക് വണ്ടി വരുന്നുണ്ടോ? എന്റെ ഫുള്ള് ഓടിക്കുക. എന്റെ പയ്യ എടുക്കുക. അങ്ങോട്ട് പയ്യ എടുക്ക്. മത്തി തിരിച്ചത് പയ്യ എടുക്ക്. ടയർ തീരിപ്പത്. വണ്ടി വരുന്നുണ്ടല്ലോ. പോട്ടെ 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 പോട്ടെ. ഓ, ഇനിയും പോവും. പോട്ടെ. ആ, ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. പയ്യെ ബ്രേക്ക് ചെയ്ത സ്ലോയില് നോക്കി പിടിക്ക്. ബ്രേക്ക് വെച്ചിട്ടുണ്ടോ? റിവേഴ്സായ തിരിച്ചോടിക്ക്. ബ്രേക്ക് ഔട്ടേക്ക്. താൻ ഇതിനകത്തൊന്നും ചെയ്യാൻ പോണോ? താൻ തിരിച്ചോടിക്ക്. ദേ മുമ്പോട്ട് പോണ്. എടോ റിവേഴ്സ് എടുത്ത് തിരിച്ചോടിക്ക്. എന്നിട്ട് പയ്യെ എടുക്ക്. പയ്യെ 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 എടുത്താൽ മതി. പയ്യെ എടുത്താൽ മതി. വണ്ടി ഒന്നും വന്നില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ആ, മതി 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 മതി. ആ, എടുക്ക്. ഫ്രണ്ടോട്ട് എടുക്ക്. തിരിച്ചെടുക്ക്. റൈറ്റ് ഓടിക്ക്. റൈറ്റ് ഓടിക്ക്. എന്നിട്ട് പയ്യെ മൂവ് ചെയ്യിക്ക്. പയ്യെ മൂവ് ചെയ്യിക്ക്. പയ്യ മൂവ് ചെയ്യിക്ക്. അത് ഓടിക്കൊടിക്ക്. ഫുൾ ഓടിക്ക്. ഓടിക്ക് ഓടിക്ക്. മതി മതി. ഇനി നേരെ നേരെ നോക്കി ഓടിക്ക്. ആക്സിഡന്റ് കൊടുക്ക്. ആക്സിഡന്റ് കൊടുക്ക. ബ്രേക്ക് ഇടാനല്ലോ പറഞ്ഞ. അടുത്താ നോക്കിയോ ഓടിക്കാനു. ഇത് എപ്പ പഠിക്കാനോ? അതൊക്കെ നീ ഇവിടെയൊക്കെ വെള്ളം കയറിയോ? വേറെ വഴിയാക്കി സ്ക്രീൻഷോട്ടൊക്കെ. അപ്പൊ ഗായ്സ് ഓൾമോസ്റ്റ് പഠിച്ചിട്ടില്ല ഗായ്സ്. ഉള്ള ശോകമാണ് ഗായ്സ്. അശോകം കണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കണേ. പയ്യെ പോവാന്. കുറച്ചുകൂടി സ്പീഡിൽ പോവാന്നോ? കുറച്ചുകൂടി സ്പീഡിൽ ക്യാമറ റോഡ് കാണുന്നത്. പശു പശു പശു. ദൈവമേ, പശു. ഇത് കൊക്ക് ഓടിച്ചിട്ട് കൊക്ക് ഓടിച്ചിട്ട്. ഓ ഷിറ്റ്. ഇല്ല, ഇത് കൊക്കിനെ വണ്ടി ഇടിച്ച്. കൊക്കിനെ വണ്ടി ഇടിച്ച്. ഇത് കൊക്കിനെ വണ്ടി ഇടിച്ച്. ദൈവമേ, കൊക്കോട്ട ചടിയേക്കണ്. ഓ ഗായ്സ്, എന്താണ് താൻ സൂക്ഷിച്ച് ഓടിക്കും വണ്ടി. ഒട്ടും വണ്ടിയില്ലാണ്ട് പയ്യെ പയ്യെ സൂക്ഷിച്ചു സൂക്ഷിച്ചു സൂക്ഷിച്ചു. ദൈവമേ, ബാക്കോട്ട് പലയിടത്തൊക്കെ മരം മരം മരം. പിന്നെ സ്ക്രാച്ച് ആവല്ലോ വണ്ടിക്ക്. അത് താൻ ലെഫ്റ്റിലോട്ട് പോണ. താൻ ഇത്ര ലെഫ്റ്റിലോട്ട് പോലെ. പയ്യെ പൈസ നോക്ക്. ബ്രേക്ക് ഇട്ട്. ആ, പയ്യെ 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 പോട്ടെ. പയ്യെ പോട്ടെ പയ്യെ പോട്ടെ. പയ്യെ എടുത്തോ അങ്ങോട്ട്. പയ്യെ ആക്സിഡന്റ്. പയ്യെ ആക്സിഡന്റ്. കറക്റ്റായിട്ട് പോട്ടെ. പട്ടിയിലൊക്കെ ഫോണടിച്ച് മാറ്റാൻ അങ്ങോട്ട്. സൈക്കിൾ സൈക്കിൾ സൈക്കിൾ. ബ്രേക്ക് ബ്രേക്ക്. ചേട്ടാ വണ്ടി ഓടിക്കാൻ പഠിക്കാൻ കേട്ടാ. ആ, പോട്ടെ പോട്ടെ. ഞാൻ ഇത്ര അടിക്കല്ലേ അങ്ങോട്ട്. ആ, പയ്യ വളക്ക് വളക്ക് വളക്ക്. ആ, അത്ര വളക്കല്ലേ. ആ, വളക്ക്. എവിടെന്നാ ലൈസൻസ് എടുത്തതെന്ന് പറഞ്ഞ നമ്മള്? കാക്കനാടാ. ആ, പുള്ളി വന്ന് കാണാനുണ്ട്. സൂക്ഷിക്ക് സൂക്ഷിക്ക്.
ഇവിടെ വെള്ളം കണ്ടിട്ട് സ്ലോ ആക്ക് ഒന്നെനിക്ക് അങ്ങോട്ട് മാറ്റിച്ചെടുക്ക് പയ്യെടുക്ക് വെള്ളത്തിൽ കൂടെ കയറ്റല്ലേ വണ്ടി വെറുതെ വെള്ളത്തിലോട്ട് മാത്രം കൊണ്ടുപോകണം വെള്ളത്തിൽ കൂടി പോവല്ലാനും നടുക്ക് പോവാനും പശുണ്ട് മുമ്പില് കട്ടർ വെട്ടിക്ക് ഗട്ടറിൽ തന്നെ ചാടിക്കാൻ എന്താ ഇത്ര വല്ല ഇതുണ്ടാ പയ്യെ പോയാതി ഗായ്സ് റോഡിൽ വണ്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് വലിയ പ്രോബ്ലം ഒന്നും ഇല്ല പക്ഷെ അവിടെ കുഴപ്പമില്ലാണ്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട് കാക്ക വെള്ളം തേടും വണ്ടി എവിടെ വണ്ടി ബാക്കിന്നാണോ ഒന്ന് സ്ലോ ആക്കി വെള്ളം കയറ്റി വിടൂ സ്ലോ ആക്ക് ബ്രേക്ക് അതിന് ആക്സിഡന്റ് വിടും സൈക്കിളായിട്ട് അടിച്ചിട്ട് പോകണോ രണ്ട് മോൻ ഇടിക്കുന്ന ഇവിടെ പേടിയാവുണ്ടോ തന്റെ ഓടിക്കലുണ്ടിട്ട് തന്റെ കോമാളിത്തരം എല്ലാം നാട്ടുകാർ കാണട്ടെ അപ്പൊ പയ്യെ പോ പാപ്പ അതാണോ മോളെ വണ്ടി ഓടിക്ക് ഞാൻ പറഞ്ഞുതരാം അതൊക്കെ മോള് എടുക്കണം അന്ന് താൻ ബീച്ചിലോട്ട് പോകും എന്നിട്ട് കടന്ന് പറപ്പിച്ചു പോവാം വണ്ടി മോളെ അമ്മരാണെങ്കിൽ നോക്കിയൂല്ല പെണ്ണി നോക്കാന്നോ നമ്മളടുത്തേക്ക് ഇവിടെ താൻ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ട് നേരെ നോക്കി ഓടിക്ക് ഇവിടെ കാക്കനെ വണ്ടി ഇടിക്കില്ലടോ എന്താ ഗായ്സ് ഒരു ഡ്രൈവിംഗ് ക്ലാസ്സിനൊക്കെ ഇങ്ങനെയോ ആക്സിലേറ്റർ കൊടുത്താ പറയും പതുക്കെ പോയാ പറയും ആക്സിലേറ്റർ വണ്ടി ഇങ്ങോട്ട് ഒതുക്കി പോവാ മണ്ണിലോട്ട് കയറ്റേ ആ പോട്ടെ സ്പീഡ് ഓവറായിട്ട് പോകുന്നുണ്ട് 40 കണ്ണ് മുഴച്ച് നോക്ക് 40 ഏതാന്ന് താൻ ഈ സൈഡിലോട്ട് ചേർക്കാണ്ട് ഈ സൈഡിലോട്ട് ചേർക്കല്ലേ വല്ല കല്ലോ മണ്ണൊക്കെ കുത്തിക്കേറി ടയർ പൊട്ടിക്കഴിഞ്ഞാൽ താൻ മാറ്റിക്കൊണ്ട് പോകും എന്താണോ കണ്ട വല്ല കുപ്പിച്ചിലേക്ക് ഇരിക്കൂടെ ലെഫ്റ്റ് സൈഡിലോട്ട് പോലെ എടോ ലെഫ്റ്റ് സൈഡിലോട്ട് പോലെ മണ്ണ് അടി വേണം അതന്നെ എനിക്കും പറയാനുള്ള അടി വേണം നിങ്ങളുടെ വഴി തീർന്നു ആ ബൈക്കിന്റെ പുറകെ പോ നമുക്ക് ഈ ബീച്ചിലോട്ട് പോകും അങ്ങോട്ട് ഞാൻ എടുക്കില്ല ഞാൻ ഈ ടൈപ്പ് റോഡ് മാത്രമേ ഓടിക്കൂ ഹൈവേയോ ബുദ്ധിമുട്ടാക്കി വണ്ടി നിർത്തിക്കോളാന്നാ പറയണ അവിടുന്ന് അങ്ങോട്ട് നീ എടുത്തോ ഞാൻ നിർത്തി പരിപാടി എന്നാ വണ്ടി ഒതുക്കി ഓക്കെ ബൈ ഗൈസ് ഞാൻ പഠിച്ചു കഴിഞ്ഞു ഗോ ഓൾമോസ്റ്റ് വണ്ടി പഠിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ് അല്ല എനിക്ക് ലൈസൻസ് ഉള്ള വണ്ടി തരില്ലല്ലോ അതുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് ഇല്ല ദാറ്റ്സ് വൈ ഐ ആം ഡ്രൈവിംഗ് ലൈക്ക് ദിസ് അപ്പോൾ ഗൈസ് നമ്മുടെ ഡ്രൈവിംഗ് ക്ലാസ് ആണ് ഈ കണ്ടത് ഒരുമാതിരി മറ്റേത്തെ ക്ലാസ് ആയി ഡ്രൈവിംഗ് പഠിച്ചില്ല ഡ്രൈവിംഗ് പഠിച്ചു ഞാൻ എടുത്ത് കാണിച്ചിട്ട് റിവേഴ്സ് എടുത്ത് കാണിച്ചിട്ട് യൂട്ടേൺ ഇവിടെ ഈ പറമ്പിൽ എവിടെ യൂട്ടേൺ ഉള്ളത് അപ്പൊ എന്തായാലും ഗൈസ് ഇപ്പൊ നമ്മള് വൈപ്പിന്റെ ബീച്ചിന്റെ അങ്ങോട്ട് എത്തി എന്തായാലും ഇവിടുത്തെ ഡ്രൈവിംഗ് ഭയങ്കര മോശമാണ് റോഡിലോട്ട് ഇറക്കാൻ പറ്റില്ല ഇവിടെ അപ്പൊ എന്തായാലും നമുക്ക് ഒന്നും കൂടി ഒന്ന് പഠിപ്പിച്ചിട്ടൊക്കെ വരാം ഈ ഒരു പഠിപ്പിക്കുന്ന വീഡിയോ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു കാരണം എന്താ വെച്ചാലേ ഇവളുടെ ഡ്രൈവിംഗ് നിങ്ങളും കൂടി ഒന്ന് കണ്ടിരിക്കാൻ പറഞ്ഞതാ തന്നെ ഡ്രൈവിംഗ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും ഇവള് ഓടിക്കണം നിങ്ങക്ക് നിങ്ങൾ കണ്ടോണ്ടിരുന്ന വെച്ചല്ലേ എങ്ങനെയാണ് ഇവള് വണ്ടി ഓടിക്കണത് ഇങ്ങനെ പോയാലേ എങ്ങനെ എവിടെ എത്തും പറ അപ്പോൾ ഗായ്സ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ഞാനൊരു അടിപൊളി ഗീവ് അവേ സെറ്റ് ചെയ്യുന്നുണ്ട് ഗീവ് അവേ നമ്മുടെ ഫേസ്ബുക്ക് പേജായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് അതേപോലെ തന്നെ നമ്മുടെ ലൂക്കയുടെ ക്യാപ്പാണ് കാണുന്നത് കേട്ടോ
ലൂക്കയുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കയറി പർച്ചേസ് ചെയ്യാണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടിപൊളി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. MaLLuKocHi